making mistakes like that. I'll put it on your face to make you go take it back. I'll lose my shit, I go crazy. എല്ലാവർക്കും JP നെറ്റ്വർക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഒരു ലിഥിയം ബാറ്ററി പാക്ക് ഉണ്ടാക്കുവാൻ വേണ്ടി കുറച്ചധികം സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു അൺബോക്സിംഗ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ലിഥിയം ഫോസ്ഫേറ്റ് സെല്ലാണ് നമ്മൾ ഇവിടെ വാങ്ങിയിരിക്കുന്നത്. 12.8 വോൾട്ട് 12 AH ഒരു ലിഥിയം ബാറ്ററി പാക്ക് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് നമ്മൾ നോക്കുന്നത്. ഇതാണ് ബാറ്ററി മാനേജ്മെൻറ്റ് സിസ്റ്റം. അതായത് നമ്മുടെ ഈ ഓരോ സെല്ലുകളും അതിലേക്കുള്ള ചാർജിങ് വോൾട്ടും ചാർജിങ് ആംബിയറൊക്കെ കറക്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ബോർഡാണ് അത്. വലിയ ബോക്സ് തുറന്നപ്പോൾ ആദ്യം കയ്യിൽ കിട്ടിയ ഒരു സംഭവമാണ് നിക്കൽ സ്ട്രിപ്പ്. ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ സെല്ലുകളുടെ കണക്ഷൻ കൊടുക്കുന്നത്. ഓരോ സെല്ലുകളും കണക്ട് ചെയ്യുന്നത് ഇത് ഉപയോഗിച്ചിട്ടാണ്. ഇതാണ് നമ്മുടെ സെല്ല്. സോളാർ ഗ്രേഡിലുള്ള സെല്ലാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. 3.2 വോൾട്ട് 6000 mAh 8 സെല്ലുകളാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ ഒരു ബാറ്ററിയുടെ കവറും മേടിച്ചിട്ടുണ്ട്. ബാറ്ററി ബോക്സ്, ഈ ബോക്സിലാണ് നമ്മൾ ഇത് സെറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നത്. നമുക്ക് ഇങ്ങനെ ഒരു ബോക്സ് ഇല്ലാണ്ടും കൊടുക്കാൻ സാധിക്കും. ബോക്സ് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ കാണാൻ നല്ല നീറ്റായിരിക്കും. നമ്മളിപ്പോൾ സോൾഡർ ചെയ്ത് വെച്ച് കഴിഞ്ഞാലും അത് ആരും കാണുകയുമില്ല, നല്ല നീറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. ലിഥിയം സെല്ല് നമുക്ക് ഇപ്പോൾ വളരെ അധികം സുലഭമായിട്ട് കിട്ടുന്ന ഒരു സാധനം തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് പണ്ടത്തെക്കൂട്ട് വലിയ കഷ്ടപ്പാടൊന്നുമില്ല ഇത് മേടിക്കാനായിട്ട്. ഇത് മേടിക്കുമ്പോൾ ധാരാളം ചതിക്കുഴികൾ ഇന്ന് ഉണ്ട്. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വാങ്ങുക. എന്തായാലും ലിഥിയം സെല്ല് എവിടെ നിങ്ങൾക്ക് കുറഞ്ഞ പൈസയ്ക്ക് കിട്ടും, അല്ലെങ്കിൽ ഒരു ബാറ്ററി പാക്ക് എവിടെ നിന്ന് മേടിക്കാം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ഉടൻ തന്നെ പ്രതീക്ഷിക്കുക. നമുക്ക് ഈ ഒരു 12 AH ഒരു ബാറ്ററി പാക്ക് ഉണ്ടാക്കുവാൻ വേണ്ടി ഒരു 8 സെല്ലാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇത് സോളാർ ഗ്രേഡിലുള്ള സെല്ലാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. 32650 എന്നൊരു മോഡലുള്ള 6000 mAh 12.2 വോൾട്ടിൻ്റെ 8 സെല്ലുകളാണ് നമുക്ക് ഇവിടെ ആവശ്യമുള്ളത്. പിന്നെ നമുക്ക് ഒരു BMS ബോർഡിൻ്റെ ആവശ്യമുണ്ട്. പിന്നെ ഈ സെല്ലുകൾ തമ്മിൽ കണക്ട് ചെയ്യാനായിട്ട് ഒരു നിക്കൽ സ്ട്രിപ്പ്, പിന്നെ ഒരു ബാറ്ററി ബോക്സ്, പിന്നെ ചെറിയ കുറച്ച് വയറുകൾ. ഇത്രയുമാണ് മൊത്തം നമുക്ക് ആവശ്യമുള്ളത്. നമുക്ക് ഏകദേശം ഒരു 2000-2500 രൂപയ്ക്കുള്ളിൽ വളരെ നല്ല ക്വാളിറ്റി തന്നെ ഇങ്ങനെ ഒരു ബാറ്ററി പാക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. പക്ഷേ ലിഥിയത്തിന് വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറയുന്ന ഒരു കാര്യം കാണുന്നില്ല. അതുകൊണ്ട് ഇതിൻ്റെ കറക്റ്റ് വില നമുക്ക് പറയാൻ സാധിക്കില്ല. എന്തായാലും നമ്മൾ താമസിക്കാണ്ട് തന്നെ ഒരു പുതിയ വീഡിയോയിൽ നമുക്ക് വളരെ കുറഞ്ഞ പൈസയ്ക്ക് എങ്ങനെ മേടിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. 8 സെല്ലുകൾ ഈ ഒരു ബോക്സിൽ കറക്റ്റായിട്ട് നമുക്ക് വെക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വളരെ നീറ്റായിട്ട് ഒരു വർക്കായിരിക്കും ഇത് ഫിനിഷ് ചെയ്ത് കഴിയുമ്പോൾ. ഈ നിക്കൽ സ്ട്രിപ്പ് ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ ഇവിടെ ഇതിൻ്റെ സെല്ലുകളുടെ കണക്ഷൻ പൂർത്തിയാക്കുന്നത്. ഞാനിവിടെ സോൾഡർ ചെയ്തിട്ട് വയ്ക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. കാരണം എൻ്റെ കയ്യിൽ ഇത് സ്പോട്ട് വെൽഡ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഒന്നുമില്ല. അതിനുശേഷം നമുക്ക് സോളാറിൽ കൊടുത്തിട്ട് കുറച്ചധികം പരീക്ഷണങ്ങൾ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിൻ്റെ കൂടുതൽ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇനി ഓരോ സെല്ലിലും നമുക്ക് എത്ര വോൾട്ട് ഇപ്പോൾ നിലവിൽ ഉണ്ട് എന്ന് നോക്കാം. ഒരു 3.28 വോൾട്ടൊക്കെ വെച്ച് എല്ലാ സെല്ലിലും ഉണ്ട്. നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ അങ്ങനെയാണ് നമുക്ക് മനസ്സിലായത്. എന്തായാലും നിക്കൽ സ്ട്രിപ്പ് ഉപയോഗിച്ച് നമുക്ക് സോൾഡർ ചെയ്തിട്ട് ഉപയോഗിക്കുമ്പോൾ ധാരാളം ഹീറ്റ് വന്നു കഴിഞ്ഞാൽ സെല്ല് ഡാമേജ് ആവാൻ സാധ്യതയുണ്ട്. മാക്സിമം നമ്മൾ ഹീറ്റ് ആവാണ്ട് പെട്ടെന്ന് തന്നെ സോൾഡർ ചെയ്യാൻ നോക്കണം. ഞാൻ സാധാരണ നമ്മുടെ ലിഥിയം അയൺ സെല്ലൊക്കെ സോൾഡർ ചെയ്ത് ഉപയോഗിച്ചിട്ടുണ്ട്. ഇന്നേ വരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ആ ഒരു ധൈര്യത്തിലാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഞാനിതുകൊണ്ട് കുറേ അധികം പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ സക്സസ് ആയി കഴിഞ്ഞാൽ കൂടുതൽ വീഡിയോസ് ഉടൻ തന്നെ നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ സപ്പോർട്ട് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ഒരു ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാം.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം. ഇനി നമുക്ക് 4 സെല്ലുകൾ കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ എത്ര വോൾട്ട് കിട്ടുന്നുള്ള കാര്യം നോക്കാം. നമുക്ക് 13 വോൾട്ടിന് മുകളിൽ ലഭിക്കുന്നുണ്ട്. ഇതാണ് നമുക്ക് ഒരു 12 വോൾട്ടിൻ്റെ ഒരു ബാറ്ററി പാക്ക് ഉണ്ടാക്കുന്നത്. 4 4 8 സെല്ല് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഇവിടെ 12 AH കിട്ടുന്നതാണ്. എന്തായാലും നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. അതുവേണം നിങ്ങൾക്ക് ലിഥിയം ബാറ്ററി പാക്ക് അല്ലെങ്കിൽ ലിഥിയം സെല്ലൊക്കെ മേടിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം. നമുക്ക് ആരെങ്കിലും വിൽക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ഫോൺ നമ്പർ സഹിതം വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം. യാതൊരുവിധ കുഴപ്പങ്ങളുമില്ല. എന്തായാലും അടുത്ത ഒരു വീഡിയോയിൽ നമ്മളെന്തായാലും തീർച്ചയായിട്ടും ഇത് എവിടെ നിന്ന് മേടിക്കാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യും. അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതുകൊണ്ടാണ്